ക്യാരക്ടറിന്റെ ഗ്രോത്ത് കൺവേ ചെയ്യാൻ വേണ്ടിട്ട് ഒരു രസം അത് അങ്ങനെ ഭയങ്കര ഒരു ഒരു കൂടുതൽ ആലോചിച്ചെടുത്ത തോട്ടം ഒന്നുമല്ല. ഈ വിഷ്വൽ ഗ്രാമർ മാറുമ്പോൾ ഒരു വിഷ്വലി ആൾക്കാർക്ക് എൻഗേജിങ് ആയിരിക്കും. ഇപ്പം നമ്മൾ ഈ സിനിമയിലെ ലൊക്കേഷൻസ് ഭയങ്കര കുറവാണ്, ഹോസ്പിറ്റല്, കോട്ട വളരെ കുറവാണ്, പിന്നെ വീട്, അങ്ങനെയൊക്കെ ഉള്ളൂ. ഭയങ്കര എൻക്ലോസ്ഡ് ആയിട്ട് ലൊക്കേഷൻസ് ഷൂട്ട് ചെയ്ത സിനിമയാണ്. അപ്പം വിഷ്വൽ ലാഗ് വരെ ഭയങ്കര എളുപ്പമാണ് പടത്തിന്. അപ്പം ഈ ഫോർ സ്ക്രീനിൽ കുറച്ച് ഹോസ്പിറ്റലിൽ കണ്ടോ, പിന്നെ സിക്സ് സ്ക്രീനിൽ കണ്ടോ, പിന്നെ ഫോർ സ്ക്രീനിൽ കണ്ടോ, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ അതിനൊരു ഫിലോസഫിക്കൽ ആയിട്ടുള്ള ഒരു മീനിങ് ഉണ്ട്. ഇവൻ്റെ ഗ്രോത്തിനനുസരിച്ച് ക്യാരക്ടറിൻ്റെ ഗ്രോ ചെയ്യുന്ന എക്സാക്ട് പോയിന്റിലാണ് നമ്മൾ കട്ട് ചെയ്ത് റേഷ്യോ മാറ്റുന്നത്. രണ്ടും രണ്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഈ സിനിമയില് ചില റിയൽ അനുഭവങ്ങൾ അങ്ങനെ നെഗറ്റിവിറ്റി വർക്ക് ആവുന്നുണ്ട്, റിയൽ ലൈഫില് ആൾക്കാർ നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ അത് വർക്ക് ആവുന്നുണ്ട്. അത് ഇതിന്റെ കഥ പരിസരം സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ഇന്റർവ്യൂ. അങ്ങനെ സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, അതൊന്നും ഉണ്ടെങ്കിൽ തന്നെ ഡെഫിനറ്റ്ലി ഞാൻ പറയില്ലല്ലോ. നെഗറ്റീവ് ഷെഡ്യൂൾ ഉണ്ടല്ല, അവർക്ക് അവരുടെ തന്നെ ഒരു ഒരു ഓരോ സ്റ്റാർസിനും അവരുടെ ഒരു കിറ്റി ഉണ്ടാവും. അപ്പോൾ ഇന്ന പടം കഴിഞ്ഞാൽ ഇന്ന പടം, ഈ ഒരു ആദ്യം ഒരു ഡാർക്ക് പടം ചെയ്താൽ പിന്നെ ഒരു ഫീൽ ഗുഡ് പടം ചെയ്യണം, പിന്നെ ഒരു മാസ് പടം ചെയ്യണം. ഇതെല്ലാ ആർട്ടിസ്റ്റിനും എല്ലാ സ്റ്റാർസിനും ഒരു പ്ലാനിങ് ഉണ്ടോ അവരുടെ കരിയറിന്. ആ പ്ലാനിൽ നമ്മുടെ പടം ഫിറ്റ് ആയില്ല, അതും പറ്റില്ല. അത് അവർക്ക് ഒഫൻഡ് ആണ്. അവർ എനിക്ക് അത്രയും ബുദ്ധിയൊന്നുമില്ല, ഞാൻ വായിച്ചു, എനിക്കത് ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായ ക്യാരക്ടറിൻ്റെ ഒരു ജേണി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഇത് ചെയ്ത രസമായിരിക്കും എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ അഭിയുടെ പടമാണ്, അഭിനെ എത്രയോ വർഷമായിട്ട് എനിക്കറിയാം. അപ്പോൾ അവനൊരു പടം ചെയ്യുമ്പോൾ അത് അതിൻ്റെ മാക്സിമത്തിൽ അവൻ ചെയ്യുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴുള്ള മലയാളത്തിലുള്ള പല ഫിലിം മേക്കേഴ്സും എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ്, അഭി ഷോർട്ട് ഫിലിം ചെയ്ത കാലത്ത് അവൻ കണ്ടിട്ടുള്ള ഷോർട്ട് ഫിലിംസ് അവരെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഡയറക്ടേഴ്സ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബേസിലിൻ്റെ അടുത്തൊക്കെ ചോദിച്ചാൽ മതി അഭിനെ പറ്റി, ഞാൻ പറയുന്നില്ല. ഞാൻ അങ്ങനെ ഒന്നും ആലോചിച്ചിട്ടില്ല, ഞാൻ നിന്നോട് പറഞ്ഞില്ല, ഞാൻ അങ്ങനെ ഒരുപാട് ആലോചിച്ചിരുന്നെങ്കിൽ എൻ്റെ ലൈഫിൽ എനിക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. ആലോചന കുറവ്, ആദ്യം എന്താ പറയുക, എയിം ചെയ്യുന്നതിന് മുമ്പ് ഷൂട്ട് ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെയാണ് എൻ്റെ കരിയർ മൊത്തത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ചെയ്തതും നേരത്തെയാണ്. അപ്പോൾ ആദ്യം ചാടിയതിന് ശേഷമാണ് പിന്നെ എങ്ങനെ നീന്താന്നുള്ളത് ആലോചിക്കുന്നത്. അപ്പോൾ വലിയ ആലോചന ഇല്ലാണ്ടാണ് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അല്ല, ഫസ്റ്റും ക്രൈം ഡാർക്ക് കോമഡി സാധനം തന്നെയായിരുന്നു, പക്ഷേ ഇത്രയ്ക്ക് ഹ്യൂമറിന് എംഫസിസ് ഉണ്ടായിരുന്നില്ല, കുറേയും കൂടെ ലൈറ്ററായി പടം. ഫസ്റ്റ് ജോണർ കുറച്ചും കൂടെ മേ ബി ജോജി കാണുന്നവരുണ്ടോ? ഈ മൈൻഡ് വോയിസ് എഡിറ്റിലാണ് വന്നതെന്ന് പറഞ്ഞത്. അപ്പൊ ഈ എഡിറ്റിൽ തന്നെയാണോ ഈ സലീം കുമാർ മുകുന്ദൻ ഉണ്ണി കണക്ഷൻ വരുന്നത്? ഇല്ല, സുരാജ് ഒരു സീൻ പോയിട്ടുണ്ട്, അത് ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ കുറച്ചുകൂടി ഫാസ്റ്റർ ആവണം പടം എന്നുള്ളൊരു മോഡിൽ നമ്മൾ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതല്ലാതെ ഇല്ല, കാരണം ഇത് ഇയാളുടെ ജേണി അല്ലേ. അപ്പോൾ ഇയാളുടെ ജേണിയിൽ വരുന്ന സമയത്ത് ഇയാളുടെ പേഴ്സ്പെക്റ്റീവിലായിരിക്കണം പടം പോകുന്നത്. അപ്പം ഇയാൾ എവിടെയൊക്കെ സഞ്ചരിക്കുന്നു, അവിടെയൊക്കെ ബാക്കിയുള്ള ക്യാരക്ടേഴ്സും ലൊക്കേഷൻസും, അത്രേ ഉള്ളൂ. അപ്പം ഇവർക്കൊന്നും സെപ്പറേറ്റ് ബാക്ക് സ്റ്റോറിക്കൊന്നും നമുക്ക് സിനിമയുടെ ഗ്രാമറിനൊട്ടും മാച്ചാവില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മുകുന്ദനോട് കൂടെ സഞ്ചരിക്കാൻ പറ്റില്ല. ബാക്കിയുള്ള ക്യാരക്ടേഴ്സിലേക്ക് പോയി കഴിഞ്ഞാൽ മുകുന്ദനോട് നമുക്ക് മുകുന്ദൻ്റെ കൂടെ ട്രാവൽ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഓഡിയൻസിന് ഇതിൽ ചിലപ്പോൾ ലാഗ് അടിച്ചു തുടങ്ങും പിന്നെ ഭയങ്കരമായിട്ട്.